ലക്ഷ്മി ഗവൺ ടൂൾ വണ്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്തിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഞങ്ങൾ അതിൻ്റെ കോയിൽ സ്പ്രിംഗ് കംപ്രസറിൻ്റെ ഒരു ഡെമോ ചെയ്ത് കാണിക്കാമെന്ന്. ഇപ്പോൾ നമ്മളത് കംപ്രസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ടാറ്റ വിങ്ങർ, ഇതിൻ്റെ വളരെ വണ്ണം കൂടിയ സ്പ്രിംഗ് ആണ്. അതാണ് നമ്മൾ ഇപ്പോൾ ഒന്ന് കംപ്രസ് ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോൾ നമ്മൾ ടേബിളിൻ്റെ മുകളിലാണ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ കാലുകൊണ്ടല്ല പ്രസ് ചെയ്യുന്നത്, കൈ കൊണ്ടാണ് പ്രസ് ചെയ്യുന്നത്. ഓക്കെ, നോക്കാം. ഇതുണ്ട്, നന്നായിട്ട് ഇളകിയിട്ടുണ്ട്. ഇത് വളരെ കട്ടിയേറിയ ഒരു സ്പ്രിംഗ് ആണ്, എങ്കിൽ പോലും നമ്മളത് വളരെ ഈസി ആയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. ഒരു ബുദ്ധിമുട്ടില്ല, ജസ്റ്റ് കയറ്റിയിടുക, അഴിച്ചെടുക്കുക. അപ്പോൾ ഇത്രയും വലിയ സ്പ്രിംഗ് ഇതിന് കംപ്രസ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ ഇത് വളരെ നമ്മുടെ വർക്കിന് വളരെയധികം ഉപകാരമാണ്. അപ്പം നേരത്തെ നമ്മൾ വലിയ സ്പ്രിംഗ് നമ്മൾ കംപ്രസ് ചെയ്ത് കാണിച്ചു, അത് സക്സസ് ആണെന്ന് നമുക്ക് മനസ്സിലായി. ഇപ്പോൾ നമ്മൾ അതിൻ്റെ ചെറിയ ക്ലാമ്പാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്, രണ്ട് ചെറിയ വണ്ണം കുറഞ്ഞ സ്പ്രിംഗ് ഇട്ടിരിക്കുകയാണ്. ഇത് നമുക്കൊന്ന് കംപ്രസ് ചെയ്ത് നോക്കാം. ഞാൻ ഇതിൻ്റെ സേഫ്റ്റി ചെയിൻ ഇട്ടിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് രണ്ട് തരത്തിൽ നിങ്ങൾ യുക്തമായ രീതിയിൽ സേഫ്റ്റി ചെയിൻ ഇടാം. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ കേസിൽ എന്തെങ്കിലും ക്ലാമ്പിൽ നിന്ന് എന്തെങ്കിലും സ്ലിപ്പേജ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഓൾറെഡി ലൂസായി കഴിഞ്ഞ് ഞാനിത് എന്തുമാത്രം മാക്സിമം കംപ്രസ് ആവും എന്നറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്തതാണ്. കണ്ടോ, ഇത് വളരെ ഫ്രീ ആയിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞു. ഇതിപ്പോൾ ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ അങ്കമാലിലെ അപ്പുറത്തുള്ള നമ്മുടെ ചിറക്കൽ ഓട്ടോമൊബൈൽസ് ഷാജി സാറായിട്ട് സംസാരിച്ച് പുള്ളി പറഞ്ഞ് ചില സമയങ്ങളിലൊക്കെ ഒരുപാട് സ്പ്രിങ് കംപ്രസ് ചെയ്യേണ്ടി വരുമ്പോൾ നമ്മൾ ഈ സ്പ്രിങ് അതിൽ ക്ലാമ്പ് ചെയ്ത് പിടിപ്പിച്ച ശേഷം അതിൻ്റെ ബുഷ് മാറ്റാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ബുഷ് വരുമ്പോഴത്തേക്ക് ഈ രണ്ട് നമ്മുടെ കോയിൽ സ്പ്രിങ് കംപ്രസറും എൻഗേജ്ഡാണ്. അത് വണ്ടി ലിഫ്റ്റിൽ കയറ്റിയിട്ടോലെ വണ്ടി നന്നാക്കിയാലേ പിന്നീട് ഇറക്കുള്ളൂ. ഇതാകുമ്പോഴുള്ള പ്രത്യേകിച്ചാൽ നിങ്ങളിത് ഉരി മാറ്റിക്കഴിഞ്ഞാൽ ഇത് മാറ്റാൻ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് വീണ്ടും ഇത് കംപ്രസ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇടാൻ പറ്റും. അപ്പോൾ ഇതിന് അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. സമയത്തിനാണല്ലോ ഏറ്റവും കൂടുതൽ വില. അപ്പോൾ ഇത്തരമൊരു ടൂൾ നിങ്ങളുടെ വർക്ക്ഷോപ്പിലേക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. നിങ്ങൾക്ക് അത്തരത്തിലുള്ള വർക്ക് ഉണ്ടെങ്കിൽ നിങ്ങളതിനെപ്പറ്റി ചിന്തിക്കണം. ഈ ഐറ്റം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിൻ്റെ സർവീസും ഞങ്ങളിതിന് 1 വർഷം ഫുൾ സർവീസും ബാക്കിയുള്ളത് ലൈഫ് ടൈം സർവീസും നമ്മളിതിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഞങ്ങളിതിൽ വാറണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നന്ദി.